ഓണ ആ ഒരു ഓണക്കാലം ഒക്കെ എങ്ങനെയായിരുന്നു ചൈൽഡ്ഹുഡ്? ഓണക്കാലം വീട്ടിൽ തന്നെ ഭയങ്കര, ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നില്ല ജനറേഷനൊക്കെ ഒത്തിരി മെമ്മറീസ് ഒക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷെ എങ്കിലും എങ്ങനെയായിരുന്നു ഓണക്കാലം? എങ്ങനെ വീട്ടിൽ തന്നെയാണ്, അമ്മ ഫുഡ് പ്രിപ്പയർ ചെയ്യും, ഞങ്ങൾ പോയിട്ട് ഹെൽപ്പ് ചെയ്യും എന്തെങ്കിലുമൊക്കെ. എന്റെ ഉച്ചയ്ക്ക് ഓണൻ ടൈമിലൊക്കെ ഇപ്പം ഈ മീഡിയയിലേക്ക് വന്നതിന് ശേഷം വീട്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഓണം? ആ വീട്ടില് ആ കുഴപ്പമില്ല. ഓണത്തിന്റെ തിരുവോണത്തിന്റെ ലീവ് തരും, അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു ഇത് കണ്ടല്ലോ. തിരുവോണത്തിന്റെ ലീവ് തരുന്നുണ്ട്. എന്താ, ഞങ്ങൾ അന്ന് വീട്ടില് പായസമൊക്കെ വെച്ച് ഫുഡൊക്കെ വെച്ച് അങ്ങനെ. ആ പായസമൊക്കെ ഉണ്ടാക്കാൻ അറിയാം? അതൊരു ടിവിയില് വന്നിട്ട് കുക്കറി പ്രോഗ്രാം ഉണ്ടായിരുന്നു, പായസമേള പ്രോഗ്രാം പേര്. പായസം എന്തായാലും ഉണ്ടാക്കണമല്ലോ, ഉണ്ടാക്കി. അപ്പൊ റെസിപ്പി ഒക്കെ പരീക്ഷിക്കാറുണ്ട്. അനിയത്തി സപ്പോർട്ട് കൂടെ കേട്ടോ, ഇടയ്ക്കൊക്കെ മറന്നുപോകുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചൊക്കെ തരുന്നുണ്ട്. വീട്ടിൽ ഓണ സമയത്ത് സദ്യയെ കുറിച്ച് എന്താണ് മൃദുലയ്ക്ക് പറയാനുള്ളത്? സദ്യയെ പറ്റിയിട്ട് എല്ലാ കൂട്ടാനും ഉണ്ടാകും. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് മധുരമുള്ള കൂട്ടാനാണ്, എനിക്കിഷ്ടം. അപ്പോൾ എല്ലാ ടൈപ്പിലുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഒരു വട്ടം ചോറിട്ട് കഴിഞ്ഞ് അത് പോരാ, പരിപ്പ് ഒഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് സാമ്പാർ ഒഴിച്ച് ഇത്ര എടുത്തിട്ട് പരിപ്പ് ഒഴിക്കും, ഇത്ര എടുത്തിട്ട് സാമ്പാർ ഒഴിക്കും, കറിയുടെ ക്വാണ്ടിറ്റി കൂടുതലും. എന്നിട്ട് അതെല്ലാം കഴിച്ചതിന് ശേഷം പായസത്തിന് വേണ്ടി എന്റെ വയറ് ഞാൻ ബാക്കി വെച്ചേക്കും. അത് ഞാൻ അങ്ങ് പായസം നന്നായിട്ട് അങ്ങ് കഴിക്കും. എന്നിട്ട് പോയി കിടന്ന് അങ്ങ് ഉറങ്ങണം, ഭയങ്കര സുഖമാണ്. സാധാരണ ഹോളിഡേ കിട്ടുന്ന സ്കൂൾ ടൈമില് എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറഞ്ഞ ട്രിപ്പ് പോവുക. അതെ അതെ, അച്ഛനെയും അമ്മയും നമ്മൾ എല്ലാരും കൂടെ പ്ലാൻ ചെയ്യും. അപ്പൊ വാഗമൺ പോയിട്ടുള്ളത് ആക്ച്വലി വാഗമൺ ആണ്, രണ്ടു വട്ടം പോയിട്ടുണ്ട്. അത് പോയി ശരിക്കും എൻജോയ് ചെയ്തു, അങ്ങനെ അങ്ങ് വന്നു. ദിവസം പോയി ഫുള്ളായിട്ട് എൻജോയ്. ഞങ്ങള് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി, ഫാമിലി എല്ലാവരുമായിട്ട്. ഒന്നും മേടിക്കാൻ നിന്നില്ല വീട്ടിൽ. ആക്ച്വലി ഞങ്ങള് പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. പല വെറൈറ്റി തലേന്നാള് രാത്രി തന്നെ ഇരുന്ന് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ പോകും. രാവിലെ പോയി കഴിഞ്ഞ് ഓരോ സ്പോട്ട് കണ്ടുപിടിക്കും, കഴിക്കും, കുറച്ച് നടക്കും, അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കും. പക്ഷെ ഇത് ആദ്യമായിട്ടാ കേട്ടോ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. സാധാരണ എല്ലാരും ഓരോ സ്ഥലങ്ങൾ കാണാൻ, ഓരോ സ്പോട്ട് കാണാൻ പോകുമ്പോ ഇത് ഭക്ഷണം എല്ലാം കൊണ്ടുപോയത് ബീഫ് ഉണ്ടാക്കി. അത് ശരി, കൊള്ളാം. അത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.